മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൽ ഇത്തവണ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടോ? അക്കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. വെർച്വൽ ക്യൂ മാത്രമാണ് ഉണ്ടാവുക എന്നാണ് ദേവസ്വം ബോർഡും പറയുന്നത്. മാലയിട്ട് വരുന്ന ഭക്തർ ദർശനമില്ലാതെ മടങ്ങേണ്ടി വരില്ല എന്നും സ്പോട്ട് ബുക്കിംഗിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് വ്യക്തമാക്കി. ശബരിമലയിൽ ഇത്തവണ വെർച്വൽ ക്യൂ ബുക്കിംഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, സ്പോട്ട് ബുക്കിംഗ് ഇല്ല എന്നുള്ളൊരു തീരുമാനം. ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾക്ക് ആ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒന്ന്, മാലയിട്ട് വ്രതം പിടിച്ച് ഭഗവാനെ കാണുവാനെത്തുന്ന ഒരു ഭക്തനും ദർശനം കിട്ടാതെ തിരിച്ചു പോകുന്ന സ്ഥിതി വിശേഷം ഉണ്ടാകില്ല. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം, ദേവസ്വം ബോർഡും സർക്കാരും കൂടി ചേർന്ന് എടുത്തിരിക്കുന്ന തീരുമാനം, വെർച്വൽ ക്യൂ മാത്രം മതി എന്നുള്ളതാണ്. ഉമേഷ് ബാലകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ഗുഡ് ഈവനിംഗ് ഉമേഷ് ബാലകൃഷ്ണൻ. സ്പോട്ട് ബുക്കിംഗ് ഇല്ലാതെ വരുമ്പോൾ 80,000 ഭക്തർ പ്രതിദിനം എന്നതിൽ നിഷ്കർഷിച്ച് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ പലർക്കും ദർശനം ഇത്തവണ അസാധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലേ? മണ്ഡല മകരവിളക്ക് സീസൺ മുഴുവൻ കണക്കിലെടുത്തു കഴിഞ്ഞാലും ഈ രീതിയിലല്ല, അതിനും എത്രയോ മുകളിലാണ് ഭക്തർ വരുന്നത്. ചവിട്ടിക്കയറ്റം അടക്കമുള്ള ശബരിമലയിൽ ആളുകളെ പിടിച്ചു കയറ്റുന്നതിലെ പല വിമർശനങ്ങളും നേരിട്ടതാണ് ഇത്തവണ ഈ മണ്ഡല മകരവിളക്ക് സീസൺ. അത് പ്രതിഷേധത്തിന്റെ കൂടി ആകും എന്നുള്ളത് ഉറപ്പിക്കുന്നതാണോ സർക്കാരിന്റെ ഇപ്പോഴത്തെ നടപടികൾ? അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം നിലവിൽ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ആദ്യം ഉന്നതാധികാര സമിതിയാണ് ഇത് സംബന്ധിച്ച ഒരു തീരുമാനം, അതായത് സ്പോട്ട് ബുക്കിംഗ് വേണ്ട, വെർച്വൽ ക്യൂ സംവിധാനം മതി, അത് 80,000 ഒരു ദിവസത്തെ ഭക്തരുടെ എണ്ണം 80,000 എന്ന രീതിയിൽ ചുരുക്കാനും തീരുമാനിച്ചത്. അതിനുശേഷം ഇന്നാണ് ദേവസ്വം ബോർഡ് യോഗം ചേരുന്നത്. ദേവസ്വം ബോർഡ് യോഗം ചേർന്നപ്പോഴുള്ള അജണ്ട എന്ന് പറയുന്നത് ശബരിമല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അവിടെ നടത്തേണ്ട പൂർത്തിയാക്കേണ്ട ജോലികൾ, അതും പൊതുമരാമത്ത് ജോലികളുണ്ട്, ഒപ്പം മറ്റ് നിർമ്മാണ റോഡിൻ്റെ അടക്കം സൗകര്യങ്ങളുണ്ട് തുടങ്ങിയവ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ യോഗത്തിൻ്റെ അജണ്ട. പക്ഷേ ഔട്ട് ഓഫ് അജണ്ടയായിട്ട് തന്നെ വെർച്വൽ ക്യൂ സംവിധാനവും സ്പോട്ട് ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നു. അതിൽ ദേവസ്വം ബോർഡ് ഇപ്പോൾ എത്തിയിരിക്കുന്ന ധാരണ, നിലവിൽ സ്പോട്ട് ബുക്കിങ്ങിനുള്ള ക്രമീകരണങ്ങൾ പമ്പയിൽ ഒരുക്കാം, സ്പോട്ട് ബുക്കിംഗ് വേണമോ വേണ്ടയോ എന്ന് സർക്കാർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. സർക്കാർ ഇനി ഒരു അവലോകന യോഗം കൂടി ചേരാനുണ്ട്. നിലവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ അത് ഇപ്രകാരമാണ്: ശബരിമലയിൽ ഇത്തവണ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല, വെർച്വൽ ക്യൂ സംവിധാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അതൊന്നും തിരിച്ചറിയാതെ വൃദ്ധമെടുത്ത് 41 ദിവസമെല്ലാം വൃദ്ധമെടുത്ത് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് ദർശനം കിട്ടാതെ മടങ്ങിപ്പോകേണ്ടി വരില്ല, അതിനുള്ള ക്രമീകരണം ഉണ്ടാകും. ദർശന സമയം കൂട്ടുന്നതിനെ കുറിച്ചും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ഉമേഷ് ബാലകൃഷ്ണൻ, രാവിലെ 3 മണിക്ക് തുടങ്ങുന്ന ദർശനം ഉച്ചയ്ക്ക് 1 മണി വരെ, അതിനുശേഷം വൈകിട്ട് 3 തൊട്ട് രാത്രി 11 വരെ, അങ്ങനെ 17 മണിക്കൂർ. നേരത്തെ തിരക്ക് കൂടിയപ്പോൾ ഏർപ്പെടുത്തിയ കഴിഞ്ഞ സീസണിലെ ആ മാറ്റം അത് ഇത്തവണ തുടക്കം മുതൽ തന്നെ ആദ്യ ദിനം മുതൽ തന്നെ നടപ്പാക്കാനും തീരുമാനിച്ചിരിക്കുകയാണല്ലേ? തീർച്ചയായും അതും നിർണായകമായ തീരുമാനമാണ്. വലിയ തിരക്കിൽ, അതായത് മണിക്കൂറുകളോളം ക്യൂ നിന്ന ശേഷം നട അടയ്ക്കുകയും അതിനുശേഷം പിറ്റേ ദിവസം പുലർച്ചെ നട തുറക്കുന്നതുവരെ ക്യൂവിൽ ഒരേ നിൽപ്പ് നിൽക്കേണ്ടി വരികയും ചെയ്ത ഭക്തരുടെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തായിരുന്നു കഴിഞ്ഞ വർഷം ആ ഒരു തീരുമാനം മാറ്റി ദർശന സമയം കൂട്ടിയത്. എന്തായാലും ആ തീരുമാനം ഇത്തവണ മണ്ഡലകാലം മുഴുവൻ, അതായത് പുലർച്ചെ 3 മണിക്ക് മണ്ഡലകാലത്ത് നട തുറക്കും, ആ ഉച്ചയ്ക്ക് 1 മണി വരെ നട തുറന്നിരിക്കും, അതിനുശേഷം 3 മണിക്ക്, ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കൂർ നട അടച്ചിടും, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് വീണ്ടും നട തുറക്കും, അത് രാത്രി 11 മണി വരെ നട തുറന്നിട്ടുണ്ടാവും. ഈ രീതിയിൽ 17 മണിക്കൂർ ദർശന സമയം വലിയ രീതിയിൽ ഉയർത്തിയിരിക്കുന്നു. സ്വാഭാവികമായും വരുമാനം മാത്രം ചിന്തിച്ചാൽ പോരാ, ഭക്തരുടെ സുരക്ഷയും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. മാലയിട്ട് വരുന്ന ഒരു ഭക്തന് പോലും ദർശനം കിട്ടാതെ മടങ്ങേണ്ടി വരില്ല എന്നൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ എങ്ങനെയാണ്? വെർച്വൽ ക്യൂ മാത്രമാക്കുമ്പോൾ ഓൺലൈനായി ബുക്ക് ചെയ്ത് വരുന്ന ആളുകൾക്ക് അത് പരമാവധി എന്ന് നിജപ്പെടുത്തിയിരുന്നത് 80,000 ആണ്, ഇക്കുറിയും അങ്ങനെയാണെങ്കിൽ എന്താണ് ചെയ്യുക എന്നൊരു ആശങ്ക ഈ മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷം വലിയ രീതിയിൽ ഒരു പ്രതിഷേധത്തിലേക്ക് അങ്ങനെയാണ് തീരുമാനമെങ്കിൽ പോവുകയും ചെയ്യും. നമുക്ക്